ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബോട്ട്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിൻ്റെ മേക്കിങ്ങിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഇതുപോലത്തെ ഒരു ചെറിയ തെർമോക്കോളിൻ്റെ പീസാണ്. നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലെടുക്കാം. എന്നിട്ട് നമ്മൾ 2 പോയിന്റ് മാർക്ക് ചെയ്യുകയാണ്. ഈ രണ്ടറ്റത്തായിട്ട് നമ്മൾ സ്കെച്ച് പെൻ യൂസ് ചെയ്ത് 2 പോയിന്റ് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഈ നടുക്കായിട്ടും കൂടെ ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. നമ്മൾ ഈ പോയിന്റ് മാർക്ക് ചെയ്തത് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മളൊരു ലൈൻ വരയ്ക്കുകയാണ്. അങ്ങനെ നമ്മൾ 2 ലൈൻ ഇങ്ങനെ വരച്ചു. നമ്മൾ ഈ 2 ലൈൻ വരച്ചിട്ട് നമ്മളിത് ഒരു കത്തി യൂസ് ചെയ്ത് കട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ കത്തി യൂസ് ചെയ്ത് ഇത് കട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഈ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം ഇതിനൊരു ബോട്ടിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. അടുത്തായിട്ട് നമ്മളൊരു ബാമ്പു കട്ടൻ്റെ പീസ് എടുത്തു. നമ്മുടെ വീട്ടിൽ പഴയ ബാമ്പു കട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മളിതെടുത്ത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കിൽ ഈ ചോക്കോബാറയിലൊക്കെ ഉള്ളത് അതുപോലത്തെ സാധനം എടുത്താലും മതി. നമ്മൾ എന്നിട്ട് ഈ ബാമ്പു കട്ടൻ്റെ പീസ് നമ്മളിനി അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളൊരു സ്കെച്ച് പെൻ യൂസ് ചെയ്ത് ഇത് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതിൻ്റെ ആവശ്യമുള്ള അത്ര എണ്ണം നമ്മൾ ഇതിൻ്റെ നീളത്തിനനുസരിച്ചുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അടുത്തായിട്ട് ഫ്രണ്ട്സ്, നമ്മൾ ഫെവിക്കോളും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബ്രഷ് യൂസ് ചെയ്ത് ഇതിൻ്റെ ഫുൾ അങ്ങ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ആ ബാമ്പു കട്ടൻ്റെ പീസ് വിത്താൽ ഒട്ടിയിരിക്കും. ഇനി നമ്മൾ ബാമ്പു കട്ടൻ്റെ പീസ് ഇങ്ങനെ അടുക്കി നമ്മളിങ്ങനെ വെക്കാൻ പോവാം. അങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയിലോട്ടും കൂടെ നമ്മൾ ആ ഫെവിക്കോളും വെള്ളം കൂടെ ചേർന്നിട്ടുള്ള സംഭവം അടിച്ചു കൊടുക്കണം. അങ്ങനെ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം ഉണങ്ങി കഴിയുമ്പോൾ നല്ല രസമായിരിക്കും ഇത് കാണാൻ. നല്ലൊരു ഫിനിഷ് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇത് അടിച്ചു കൊടുത്ത് ഇത് ഉണങ്ങിക്കഴിഞ്ഞു. ഇത് ഉണങ്ങാൻ ഏകദേശം ഒരു 2 മണിക്കൂറോളം എടുത്തു. 2 മണിക്കൂർ എടുക്കാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഫെവിക്കോളും വെള്ളവും ചേർന്നതിനകത്ത് വെള്ളം കുറച്ച് കൂടിപ്പോയതാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം നല്ലൊരു രസം വുഡൻ ഫിനിഷാണ് കാണാൻ. ഇനി നമ്മൾ ഈ സൈഡിൽ നീണ്ടു നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്തിടാനാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത് പറഞ്ഞാൽ ആ ഒരു കൂർത്ത ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നല്ല ബോട്ട് നല്ല ഒരു വായുവിനെ ഇങ്ങനെ കീറി മുറിച്ച് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു അറ്റം ഇങ്ങനെ കൂർത്തിരിക്കുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്തേക്ക് 2 കുപ്പിയുടെ അടപ്പാണ്. ഏതൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പ് മതി. ഇത് നമ്മൾ ഹാക്സോ ബ്ലേഡ് യൂസ് ചെയ്തുകൊണ്ട് 2 സൈഡിൽ നിന്നുണ്ട് ഇങ്ങനെ ഒരേപോലെ വരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മറ്റേ സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. 4 സൈഡ് ഒരേപോലെ വരണം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത ഈ അടപ്പിന് നടുവിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ 2 അടപ്പിനും ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ബാമ്പു കട്ടൻ്റെ പീസ് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുത്ത ബാമ്പു കട്ടൻ്റെ പീസ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഹാക്സോ ബ്ലേഡ് കൊണ്ട് ഉണ്ടാക്കിയ ആ വെട്ടിൻ്റെ അങ്ങോട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജലചക്രം തന്നെ ഇങ്ങനെ റെഡിയായി കിട്ടും. ഇതാണ് നമ്മുടെ ബോട്ടിനെ മുന്നോട്ട് നീക്കുന്നത്. അപ്പോൾ ഇത് നല്ല രസത്തിലുണ്ടാക്കിയാൽ ബോട്ട് ശരിക്കും നീങ്ങത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ എല്ലാം സൈഡിൽ ബാമ്പു കട്ടൻ്റെ പീസ് ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഗ്ലൂ ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവിനനുസരിച്ചുള്ള ബാമ്പു കട്ടൻ്റെ പീസെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലെ പീസിലെല്ലാം നമ്മൾ 2 ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോൾ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ജലചക്രം കാണിച്ച് ചെയ്യുന്ന ആ ഈർക്കിൽ വെക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ഹോള്. അപ്പോൾ ഈ ഹോൾ നല്ല വലുപ്പത്തിൽ ഇട്ട് കൊടുക്കണം. എന്നാൽ അത് കുഴപ്പം തട്ടുകയോ മുട്ടുകയൊന്നും ചെയ്യാതെ അത് ശരിക്കും കറങ്ങത്തുള്ളൂ. ഇനി നമ്മൾ ഈ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഇതെല്ലാം ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ എല്ലാ സൈഡും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം സ്ട്രക്ചർ പൂർത്തിയായി. അടുത്തായിട്ട് ഫ്രണ്ട്സ്, നമ്മൾ ഈ ജലചക്രം കാണിച്ച് ചെയ്യുന്ന ഒരു റോഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ കമ്പ് എടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള സംഭവം എല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ അകത്തൂടെ നമ്മൾ ഒരു ഈർക്കിലി കയറ്റി സൈഡിൽ 2 ഇത്ര നീളം നമ്മൾ ഇടണം. എന്നിട്ട് ഇതിന് നടുവിലായിട്ട് നമ്മളൊരു സേഫ്റ്റി പിന്നിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്ത് ഒരു ഹുക്ക് പോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇത് മൂവ് ചെയ്യിക്കാനുള്ളൊരു സംഭവം. എന്നിട്ട് ഈ 2 സൈഡും എല്ലാം നമ്മൾ നല്ലതായിട്ട് ഗ്ലൂ ചെയ്ത് വെക്കണം. ഇതൊന്ന് ഊരി പോലെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കണം. അത് നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് നല്ലതായിട്ട് ഗ്ലൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സാധനം എടുത്തിട്ട് ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഹോളിൻ്റെ അകത്തോടെ കയറ്റുകയാണ്.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ കയറ്റിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ റോഡ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചുമ്മാ ഇതെങ്ങനെ ഒന്ന് കറക്കി നോക്കണം. ഇങ്ങനെ കറക്കി നോക്കുമ്പോൾ നമ്മൾ ആ ഹുക്ക് ഉണ്ടാക്കിയില്ലേ, ആ ഹുക്കൊന്നും അടിയിലടിക്കാതെ നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ച ജലചക്രമില്ലേ, ആ ജലചക്രം നമ്മൾ ഈ റോഡിൻ്റെ അടുത്തുള്ള ഈ ഇറുക്കിലോട്ട് നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് കയറ്റി വെക്കണം. ഇതാണ് നമ്മൾ നല്ല ടൈറ്റായിട്ട് നല്ല ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡ് ഇങ്ങനെ ടൈറ്റായിട്ട് കയറ്റി വെക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റി വെക്കുക, നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഗ്ലൂ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, കാരണം നല്ല ടൈറ്റായിട്ടിരിക്കണം. കാരണം ഇത് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ഊരിപ്പോവുകയോ ഇളകി വരുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ ടൈറ്റായിട്ട് വെക്കേണ്ടത്. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ഈ ജലചക്രം നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മളിങ്ങനെ കറക്കി നോക്കുമ്പോൾ ഇതൊരു കുഴപ്പമില്ലാതെ നല്ല സൂപ്പറായിട്ട് കറങ്ങുന്നുണ്ട്, എവിടെയും തട്ടുന്നൊന്നുമില്ല. ഇനി നമ്മളിത് കറക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു നട്ട് എടുത്തിട്ടുണ്ട്. ഈ നട്ട് നമ്മൾ ഇവിടെയായിട്ട് നമ്മൾ ഗ്ലൂ ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഇത് ഗ്ലൂ ചെയ്യുന്നു. നമ്മളിത് ഒട്ടിച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ച് വെക്കണം. കാരണം ഇത് ഊരിപ്പോരല്ലേ, നല്ല ടൈറ്റായിട്ട് ഒട്ടിച്ച് വെക്കണം. ഇനി നമ്മൾ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഈ റബ്ബർ ബാൻഡ് നമ്മൾ ഈ നട്ടിൻ്റെ അകത്തൂടെ ഈ കാണുന്നത് പോലെ അങ്ങ് കയറ്റുക. ഇങ്ങനെ നമ്മൾ കയറ്റിയിട്ട് അതിൻ്റെ അകത്തൂടെ തന്നെ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ ഒരു നല്ലൊരു കെട്ട് വീഴും, നല്ലൊരു ഊരാക്കുടുക്ക് പോലത്തെ ഒരു കെട്ട് വീഴും. ഇനി നമ്മൾ ഈ റബ്ബർ ബാൻഡിൻ്റെ ഈ അറ്റം എടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഹുക്കില്ലേ, ആ ഹുക്കിലോട്ടങ്ങ് ഉടക്കിയിടണം. ഉടക്കിയിട്ടിട്ട് നമ്മൾ ഇതങ്ങ് ചുറ്റുവാണ്. നല്ല ചുറ്റാവുന്നതിൻ്റെ അത്ര മാക്സിമം നമ്മൾ അങ്ങോട്ട് ചുറ്റുക. എന്നിട്ട് നമ്മൾ വിടുമ്പോൾ കണ്ടോ നല്ലതായിട്ട് കറങ്ങുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ബോട്ട് മൂവ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്കിത് വെള്ളത്തിലിറങ്ങി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകാം കേട്ടോ. നമ്മൾ വെള്ളത്തിലിറങ്ങാൻ പോവാം. അപ്പോൾ വേണ്ടേ, നമ്മൾ ഒഴുക്ക് ഇങ്ങോട്ടാണ് കേട്ടോ. നമ്മൾ വെള്ളത്തിലിറക്കി നമ്മൾ ഇനി റിലീസ് ചെയ്യാൻ പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ കൊച്ചി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ശരി, ബൈ ബൈ. Tonight we will fly above the sky.